ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊരു ഡേ ഇൻ മൈ ലൈഫ്, അതും ഫുൾ ഡേ വ്ളോഗ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കാരണം നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ. എനിക്ക് ഈ ഡേ ഇൻ മൈ ലൈഫ് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഞാനും ചെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ട്, പക്ഷേ അങ്ങനെ എന്താ പറയുക, അങ്ങനെ എടുത്തു കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ, ഞാനൊക്കെ ഈ ഡേ ഇൻ മൈ ലൈഫ് ഒക്കെ കാണുമ്പോൾ ഇത് എന്താ പറയുക, വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങോട്ട് കാണിച്ചാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുന്ന എനിക്ക് ആ ഒരു ഇതിലോട്ട് കടന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഷോർട്സിന് വേണ്ടിയിട്ട് എടുക്കുന്ന അതിനേക്കാളൊക്കെ ഡബിൾ മടങ്ങ് എന്താ പറയുക എഫേർട്ട് ഇതിന് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള നല്ല നല്ല നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഡയമണ്ട് ലൈഫായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ ഒരു ചായയിലാണ് തുടക്കം. ഈ ഒരു ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിസ്കരിക്കാനൊക്കെ നിൽക്കാറ്. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ ഇറക്കി വെച്ചേക്കണ് പറഞ്ഞാൽ ഷാന പോകുമ്പോഴേക്കിനും മദ്രസയിലോട്ട് പോകുമ്പോഴേക്കിനും നമുക്ക് ഈ ചായ തണുത്ത് കിട്ടണം. അപ്പോൾ ദാ ഷാന എഴുന്നേറ്റ് വന്ന് പല്ല് കാര്യങ്ങളൊക്കെ തേച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കിനും ദാ ഒരു 4 ബിസ്ക്കറ്റ്, അതും ഒരു അരമണിക്കൂറൊക്കെ എടുക്കും. കാരണം എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എങ്ങനെയോ ഒരു 4 ബിസ്ക്കറ്റ് കഴിച്ചിട്ടാണ് കേട്ടോ ആൾ മദ്രസയിലോട്ട് പോകുന്നത്. ആ ജസ്റ്റ് ഒരു മണിക്കൂർ ക്ലാസ് ഏകദേശം. അപ്പോൾ ഷാന പല്ല് തേച്ചൊക്കെ വരുമ്പോഴേക്കിനും ഞാനിതാ ഇതുപോലെ ചായയും ബിസ്ക്കറ്റൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത്, കാരണം നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. കാരണം എന്നാലേ നമുക്ക് ഓരോ വീഡിയോസ് ചെയ്യാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഊർജം നിങ്ങളെന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടുള്ള കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നിസ്കരിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം അവിടെ ഷാന ഇരുന്നിട്ട് ചായ കുടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. ചില സമയത്ത് ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ആൾ അവിടെ കസേരയിൽ ഇരുന്ന് ഉറങ്ങുന്നുണ്ടാകും കേട്ടോ. ഇങ്ങനെ കാലത്ത് എഴുന്നേറ്റ് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഒരു ഉറക്കമൊപ്പായിരിക്കും. എല്ലാ വീട്ടിലും കാണും, കാരണം സ്കൂളില്ലാത്ത സമയത്ത് ഒരു നേരത്തെ എഴുന്നേറ്റ് വരും, അപ്പോൾ ഈ ഒരു ഉറക്കമൊപ്പൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുറ്റത്തോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പം മുറ്റത്തോട്ട് എന്താ പറയുക, നമ്മുടെ ആ ഒരു സ്ഥലത്ത് ഒരു മരങ്ങൾ കാര്യങ്ങൾ ഉണ്ട്, പറയാ ഒരു ഒറ്റ പ്ലാവും രണ്ട് തെങ്ങുമാണ്. ഈ ഒരു പ്ലാവാണ് നമ്മുടെ ഈ മുറ്റം ചീത്തയേക്കുന്നത് കേട്ടോ. കാരണം ഡെയിലി ഒന്നും അടിക്കില്ല, 2 ദിവസം കൂടുമ്പോഴേ അടിക്കാറുള്ളൂ. പക്ഷെ എന്താ പറയുക, നേരം മുതൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു മാസം അടിക്കാത്ത മുറ്റം പോലെ കിടക്കട്ടോ, കാരണം അത്രയും എല്ലാതിന് വന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി, എല്ലാ ദിവസവും ഇങ്ങനെ ആവണമെന്നില്ല കേട്ടോ. കാരണം മാറ്റങ്ങളൊക്കെ വരാം, അതല്ലാത്ത കാര്യം ഇങ്ങനെ തന്നെയാണല്ലോ, എല്ലാം ടൈം ടേബിൾ പോലെ പോകണമെന്നില്ലല്ലോ. അപ്പോൾ അപ്പോഴേക്കും ഷാന പോയിട്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് പാലെടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴി നേരെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെയാണ് ആൾ പാൽ വെച്ചിട്ട് പോവുക. അപ്പോൾ അത് അവൾ രാവിലെ എടുത്തിട്ട് വരും. ഇപ്പോൾ നേരത്തെ മദ്രസ പോണതിന് മുന്നേ തന്നെ എടുത്തിട്ട് വന്നു, അല്ലെങ്കിൽ അവിടെ റെഡിയായി പോയി നിൽക്കുന്ന സമയത്ത് അവൾ എടുത്തു വരാറാണ് കേട്ടോ. അപ്പോൾ മുറ്റയൊക്കെ ഇതുപോലെ അടിച്ചു വരിയിട്ടുണ്ട്. അപ്പോഴേക്കും ഷാന മദ്രസയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇവിടുന്ന് ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോ അവിടെ ഇങ്ങനെ എത്തിയിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. അപ്പം ഒന്നും രണ്ടാം ക്ലാസ്സൊക്കെ വരും, ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ അവളെ കൊണ്ടുപോയി വിട്ടിരുന്നതൊക്കെ. ഇപ്പൊ പിന്നെ മിന്നുസും കൂടി ആയതുകൊണ്ട് പിന്നെ അവളെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടൊന്നും പോവാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതുപോലെ നമ്മള് ഓട്ടോ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. സ്കൂൾക്ക് മാത്രമേ ഓട്ടോ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ മദ്രസയിലോട്ടും ഓട്ടോറിക്ഷയാണ് കേട്ടോ. പിന്നെ അടുത്ത പണി എന്തെന്ന് വെച്ചാല്, നമ്മൾ ഈ നൈറ്റിൽ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും, അത് ഞാൻ ഈ സിങ്കിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ബേസിനിലാണ് കേട്ടോ വെക്കുക. അപ്പൊ അതൊക്കെ വെള്ളമൊക്കെ പോയി സെറ്റായിന്ന് കണ്ടാല് ഞാൻ ഇപ്പുറത്തോട്ടോ ഇതുപോലെ ഒരു സിങ്കും അവിടെ ഒരു പാത്ര സ്റ്റാൻഡൊക്കെ ഉണ്ട്, അങ്ങോട്ട് മാറ്റി വെക്കും. ഇതുപോലെ വലിയ വലിയ പാത്രം ഡയറക്റ്റ് സ്റ്റവിന്റെ താഴെ ഇതുപോലെ ഇവിടെ ഷെൽഫ് കാര്യങ്ങളാണ് ഞങ്ങൾ തന്നെയാണ് വെക്കാറ്. അപ്പൊ അതിന് ഡോറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ ഇതൊക്കെ ചെയ്ത് വൃത്തിക്ക് ചെയ്തിട്ട് ഒരു ഹോം ടൂർ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇൻഷാല്ലാ. അപ്പൊ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഇതുപോലെ ഇവിടെയാണ് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മിനുസ് ഇതുവരെ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവളെ നിൽക്കുമ്പോഴൊക്കെ വേഗം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി വെക്കുകയാണ്. അപ്പം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു കേട്ടോ, ഡൈൻ മൈ ലൈഫ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. ആരും റെസ്പോണ്ട് ചെയ്തില്ല, ഒരു 5-6 പേരെ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സംഗതി നിങ്ങളുടെ വീടുകളിലുണ്ടോ?
അപ്പം ഇവിടെ ഇടക്കിടക്ക് കാണാറട്ടോ. അപ്പൊ ഈ കസേര ഒന്ന് നിറഞ്ഞൊന്ന് കണ്ടാലാണ് നമുക്കത് മടക്കാനുള്ള ഒരു ത്വര വരുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ഷാന തലേ ദിവസം കളിച്ചിട്ട് ദിവാങ്കോട്ടിൽ ഇതുപോലെ കളിക്കുന്നതൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാനത് എടുത്ത് ഒതുക്കി വെക്കൊന്നുമില്ല, അത് അവളെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കാറാണ് കൂടുതലും. അപ്പൊ അത് ഞാനെടുത്ത് അവളെ സ്റ്റഡി ടേബിളിന് കൊടുന്നിടും. അപ്പൊ അവൾ അത് വന്നു കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് മെസ്സേജ് കിടക്കണ കണ്ടാൽ അവളെന്നെ എടുത്ത് വെച്ചോളൂ. ഇതെന്തോ മെഡിസിൻ ബോട്ടിൽ ബോക്സിലെ എന്തോ ഒരു പെൻസിൽ ബോക്സ് ആണ് തോന്നണു, എന്തൊക്കെ പെയിന്റ് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അവൾക്ക് തന്നെ അറിയുള്ളൂ എന്താണെന്നൊക്കെ. ഇതുപോലെ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ ഫ്രീ ടൈം കിട്ടണോ അപ്പോൾ പേപ്പറും കത്രിക എടുത്ത് വരും പറഞ്ഞ പോലെ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും വലിച്ചെറിയുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും. എന്നിട്ട് ആ റൂമിൽ ഫുള്ള് കച്ചറയൊക്കെ ഇടും. കച്ചറ മീൻസ് അവളുടെ ഷെൽഫിലും കാര്യങ്ങളിലൊക്കെ എന്ത് തുറന്നാലും ഇങ്ങനത്തെ കുറെ കച്ചറ പച്ചറ സാധനങ്ങളായിരിക്കും കേട്ടോ. പിന്നെ അതാ മെഷീൻ, എത്ര ഇതിന്റെ മേലെ നിന്ന് തുണി നമ്മൾ മാറ്റി വെച്ചാൽ അവസാന മെഷീന്റെ മേലെ തുണികൾ ഉണ്ടാവും. നമുക്ക് അടിക്കാനുള്ള ആ ഒരു ഇത് തന്നെ മാറിപ്പോ കേട്ടോ മെഷീന്റെ മേലെ തുണി കിടക്കുന്നത് കണ്ടാലും. എല്ലാവരുടെ വീട്ടിലും കാണുന്നു വിചാരിക്കണം, എന്തായാലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടോ, കാരണം ഇവിടെ മാത്രമാണെന്നൊന്നും അറിയണല്ലോ. അപ്പൊ ഇനി ഷാന മദ്രസ വിട്ട് വരുമ്പോഴേക്കിനും കട്ടൻ ചായ ഞാൻ കെറ്റിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അവൾ വരുമ്പോഴേക്കിനും നല്ല ചൂടിൽ കുടിക്കില്ല, ഇത്തിരി തണുക്കണം. അപ്പോഴേക്കിനും അവള് വരുമ്പോഴേക്കിനും റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ കുറേയൊക്കെ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം ഇത് നമ്മൾ ഒരുപാട് എല്ലാം ഒപ്പിയെടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു മണിക്കൂറിന് മേലേക്ക് പോകട്ട വീഡിയോസ്. അത്രയും എനിക്ക് തന്നെ കണ്ടിട്ട് ആൾക്കൂടെ എന്തോ പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും കുറച്ച് കിട്ടിയത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മിന്നൂസ് എണീറ്റിട്ടുണ്ട്. അപ്പോ ആൾക്ക് എപ്പോഴും ഒരു മൂടായിരിക്കില്ല, ചില സമയങ്ങളിലൊക്കെ എഴുന്നേറ്റിട്ട് ഒരു 5-10 മിനിറ്റോളം തൊട്ടിയിൽ കിടന്ന് കളിക്കും, അല്ലെങ്കിൽ തല പുറത്തേക്കിടും അങ്ങനെ, അല്ലെങ്കിൽ കരഞ്ഞിട്ട് തന്നെ എണീക്കും. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒന്ന് പോയിട്ട് എത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആളവിടെ കിടക്കില്ല കേട്ടോ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾ കരയും, പിന്നെ നമ്മൾ എടുക്കേണ്ട തന്നെ വരും കേട്ടോ. അപ്പം ആ ചായ ഉണ്ടാക്കി ആകുമ്പോഴേക്കിനും അവൾ എണീറ്റു കേട്ടോ. പിന്നെ അവളെ കുറേ നേരം കളിപ്പിച്ച് പിന്നെ അവളുടെ എന്താ പറയുക പാമ്പേഴ്സ് ഒക്കെ മാറ്റിക്കൊടുത്ത് അവളെ ബാത്റൂമിൽ കൊണ്ടുവരുത്തു കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ ബാത്റൂമിൽ 5-10 മിനിറ്റ് നിൽക്കേണ്ടി വരും, എന്നാലേ അവൾ കാര്യം സാധിക്കുള്ളൂ. അപ്പം പിന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി അതൊക്കെ കഴിഞ്ഞ് അവളുടെ പാൻറ്റീസ് ഒക്കെ മാറ്റിക്കൊടുത്ത് ഞാൻ ഇതുപോലെ കിച്ചണിൽ അവളുടെ വാക്കർ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതില് ഇരുത്താറാണ് പതിവ്. ചില സമയങ്ങളിൽ ആള് കരയും, നല്ല മൂഡായിരിക്കില്ല കേട്ടോ. അപ്പൊ നല്ല മൂഡാണെങ്കിൽ അതിലിരുത്തും. ചില സമയത്ത് ഇതിൽ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആള് കരയാൻ തുടങ്ങും. അപ്പൊ ഞാൻ നേരെ അവിടെ താഴെ അവളുടെ തന്നെ ഒരു പായയുണ്ട്, അത് വിരിച്ചിട്ട് അതിലിരുത്തും. കുറച്ച് ടോയ്സ് ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പൊ ഞാനിവിടെ ഇതാ നമ്മുടെ ചില നാട്ടില് കലക്കിപ്പാര്, ചിലവിടെ നീർദോശ, അപ്പൊ ഞാനിവിടെ ദോശ എന്നാണ് ഇതിന് പറയുക. അപ്പൊ ഷാനയ്ക്ക് പെട്ടെന്നും എന്താ പറയുക ചായന്റെ കൂടെ വിഴുങ്ങി പോവാൻ എളുപ്പം, സ്കൂളിലെ സമയത്തൊക്കെ അവള് ഇതന്നെ മതി എന്നാണ് കേട്ടോ പറയുക. കുറെ ടൈം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സിപ്പ് ചായ കുടിക്കുക, അതിന്റെ കൂടെ ഒരു കഷ്ണം ദോശ അങ്ങനെ കഴിച്ചിട്ട് ഓടിയാൽ മതിയല്ലോ. അപ്പൊ അത് ആ വാക്കറി സൈഡിലോട്ടൊക്കെ നീക്കിയിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കരഞ്ഞെന്ന് കണ്ടപ്പോ കിച്ചണിൽ തന്നെ പായ വിരിച്ചിട്ട് അവിടെ ഇരുത്തി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ചു നേരമൊക്കെ കളിക്കും. പിന്നെ ഒരേ ടോയ്സ് തന്നെ കൊടുത്തിട്ടൊരു 5-10 മിനിറ്റ് കളിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നാലുപുറാള് വലിച്ചെറിഞ്ഞ സീനാക്കൂട്ടോ. പിന്നെ അവിടെ എൻ്റെ ഒരു രാവിലത്തെ ഒരു പരിപാടി കഴിയുമ്പോഴേക്കിനൊക്കെ ആള് പിന്നെ സീനാവാൻ തുടങ്ങും. അപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല ആളെ കൊണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെ ടോയ്സ് ഇങ്ങനെ ഞാൻ മാറ്റി മാറ്റി കയ്യിൽ കൊടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ദാ നിങ്ങൾ കണ്ടില്ലേ, കാരണം ആള് എല്ലാ ഭാഗത്തേക്കും നാല് പുറത്തേക്കും വലിച്ച് എറിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കുന്നത് ഇതുപോലെ ഫ്രൈ പാൻ ഒന്നല്ല കേട്ടോ, എൻ്റെ എല്ലാം ഇരുമ്പിച്ചട്ടിയുണ്ട്. പക്ഷെ എന്തോ അറിയില്ല, ഇപ്പൊ കുറെ ആയിട്ട് അതങ്ങോട്ട് ശരിയാവണില്ല ദോശ ചുട്ടിട്ട്. ഇനിയിപ്പം കുറച്ചായി ഉപയോഗിച്ചോണ്ടാണോ എന്തോന്ന് അറിയില്ല, ഒരു ദിവസം ഇങ്ങനെ അടിയിൽ പിടിച്ചതുപോലെയായി, പിന്നെ അത് ദോശ ശരിയായി കിട്ടണില്ല. അപ്പൊ ഞാൻ പിന്നെ ഫ്രൈ പാനിലാക്കി. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ചിക്കൻ്റെ പാർട്സ് ഉണ്ട്, അതാണ് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കിന് ഞാൻ മിന്നൂസിന് ഒരു ദോശ എടുത്തിട്ട് അതിൽക്കൊരു 2 സ്പൂണ് കട്ടൻ ചായ കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒത്തിരി ഡ്രൈ എന്നുള്ളത് മാറ്റിയിട്ടൊരു വെള്ളം ആണെന്ന് പറയാനുള്ള അങ്ങനെ ഒരു പരുവാക്കിയിട്ട് അവൾക്ക് പിന്നെ കാലത്ത് കഴിക്കാൻ കൊടുക്കും കേട്ടോ. നമ്മൾ ചപ്പാത്തി പൂരി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് കുന്നങ്കായുടെ പൗഡർ കൂള് പോലെ ആക്കിയിട്ടാണ് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും പൂരിയൊന്നും കൊടുത്തിട്ടില്ല, 9 മാസം കഴിഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഇനിയിപ്പം തൊണ്ടയിൽ പൊരിക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെയൊന്നും കൊടുക്കില്ല. അങ്ങനെ ഒത്തിരി വേഗം ദഹിച്ചു പോണത് അല്ലെങ്കിൽ അവർക്ക് വേഗം ചവയ്ക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആഹാരം തന്നെ ആയിട്ട് ഞാൻ കൊടുക്കാറുള്ളൂ.
അപ്പൊ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നതാണ്. ഇടക്ക് ഇത്തിരി മടിയൊക്കെ ഉണ്ട്, അവൾക്ക് തുപ്പാൻ അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. അതാണ് എന്റെ ഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ, എന്ത് കൊടുത്താലും അവള് കഴിക്കും. പിന്നെ നമ്മളെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കലാണ്. എഴുന്നേറ്റ് അങ്ങോട്ട് പോയാലും അപ്പോഴൊന്നും അതിന് നേരം ഉണ്ടാവില്ല, കാരണം അവരെ അവളുടെ മദ്രസയിൽ പോക്ക് പിന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് അങ്ങനെ ഇട്ടിട്ട് പോവുക ചെയ്യുക. അപ്പൊ ഞാൻ അവളേനെ കിച്ചണിൽ കൊടുന്നിട്ട് ബെഡിലിരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഷാന ഇടയ്ക്ക് അവളുടെ റൂമിൽ കിടക്കും, ഇടയ്ക്ക് ഇവിടെ വന്ന് കിടക്കും. അപ്പൊ ആ തലയണ ഏറ്റിട്ട് പോരും, അതാണ് ഇപ്പൊ ഞാൻ കൊണ്ടുവച്ചത് കേട്ടോ. അപ്പൊ ഈ തലയണ ഈ ചെയ്യുന്ന കണ്ടപ്പോ ഞാൻ ഈ പൊറോട്ട അടിക്കണ ഒരു സംഗതിയാണ് കേട്ടോ ഓർമ്മ വന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തലയണ എപ്പോഴും ഇങ്ങനെ പതിഞ്ഞിരിക്കില്ല, ഇങ്ങനെ നല്ല ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇരിക്കും കേട്ടോ. മറ്റേ നമ്മൾ അങ്ങനെ എപ്പോഴും തല വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റിന്റെ പരുവാവും, ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മളിത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് തലയണ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മുടെ തലയണ ഒരിക്കലും അങ്ങനെ ആവില്ല കേട്ടോ. കാരണം അതിനെ പതിഞ്ഞ പോലെ വൃത്തി ഇല്ലാതിരിക്കില്ലേ. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റിന്റെ അതേ മേച്ചല്ല കേട്ടോ നമ്മുടെ തലയണ വരുന്നത്. കാരണം ആ ബെഡ്ഷീറ്റിന് തലയണ കവർ ഇല്ല. അപ്പോൾ വാങ്ങിച്ച അന്നൊക്കെ ചിലപ്പോൾ ഒരേ മാച്ചുള്ളതൊക്കെ ഇടും, പിന്നെയൊക്കെ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. ഇത് ഷാനയുടെ പുതപ്പാണ് കേട്ടോ, അതും അവളുടെ റൂമിൽ കൊണ്ടിട്ടു. പിന്നെ അവളുടെ റൂമിൽ അവൾ വിരിച്ചിട്ടതായിരുന്നു, പക്ഷെ അവൾ കിടന്നില്ല. ചില സമയങ്ങളിൽ ഇവിടെ കിടക്കും, ചില സമയത്ത് എൻ്റെ കൂടെ കിടക്കാൻ ഒരു ബോധി പറയും. അപ്പം അവളെ കൊണ്ട് കിടക്കുക കേട്ടാ. അപ്പം ഞാൻ അവിടുത്തെ കർട്ടനും കാര്യങ്ങളൊക്കെ പൊക്കി വെച്ചു. അപ്പം നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ നല്ല വ്യൂ ആണ് കേട്ടോ. കാരണം ഈ ഒരു പറമ്പിനി ആർക്കെങ്കിലും കൊടുത്ത അവിടെ വീടുകളും കാര്യങ്ങളും വന്നാൽ വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ പ്ലെയിൻ ഗ്ലാസ് ആയ കാരണം തന്നെ അവിടേക്ക് കാണാനും അവിടെ കോളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ പാർട്സിന്റെ പരിപാടി ഇവിടെ നല്ല ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയുള്ള ഈ ഒരു ഷോ കാണിക്കല് ചാന വരികയാണ് കേട്ടോ, മദ്രസ വിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ അതും നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പൊ അവൾക്ക് അവളെ കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവുക ചെയ്യും കേട്ടോ, അവള് ചിരിക്കുകയാണ് അവള് വരുന്നതും കണ്ടിട്ട്. അപ്പൊ ഷാനൊക്കെയാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ 100 കാര്യങ്ങളായിരിക്കും. ഓട്ടോയിൽ പോണ കുട്ടികളുടെ കാര്യങ്ങൾ, അപ്പുറത്തെ കുട്ടിയുടെ കാര്യങ്ങൾ, അവിടെ ക്ലാസ്സിലെ കുട്ടികളുടെ കാര്യങ്ങൾ, അതൊക്കെ ഇങ്ങനെ വയതോരാതെ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കും. അപ്പൊ ഞാൻ വേഗം കേറി വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മിന്നൂസിനെ വീണ്ടും ഉറക്കാൻ കിടത്തി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദീപാവലി ആയ കാരണം സ്കൂളില്ലല്ലോ. അപ്പൊ ഷാൻ അവിടെ ചാവടിച്ച് ഇരിക്കുന്ന നേരം ഞാൻ വേഗം വന്നിട്ട് അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ സോപ്പ് പൊടിയിൽ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം ഇതുപോലെ അലക്കിയിടണം കേട്ടോ. അപ്പൊ ഈ ഒരു ഉറക്കം ചെറിയൊരു ഉറക്കവും വല്ലാതൊരു ഒരു അരമണിക്കൂർ അത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് ചെയ്തു തീർക്കും. അപ്പോൾ അതിന് മുന്നേ അലക്കിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഞാൻ എടുത്തിട്ട് പോന്നു. പിന്നെ നമ്മുടെ കസേരയിലുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മടക്കി വെച്ചു കേട്ടോ. അപ്പോ പിന്നെ ഉള്ളൊരു ഭ്രാന്ത് പറഞ്ഞ മടക്കി വെച്ചത് എടുത്തു വെക്കാനുള്ളതൊരു ഇതാണ് കേട്ടോ. അപ്പോഴേക്കിനും ഞാൻ അവളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണക്കാനായിട്ട് മെഷീനിൽ ഇട്ടിരുന്നു. കാരണം അവളുടെ ഡയപ്പറൊക്കെ ക്ലോത്ത് ഡയപ്പറൊക്കെ ഇത്തിരി കട്ടിയുള്ള കാരണം നമ്മൾ എത്ര വെയിലിട്ടാലും ശരിയാവില്ല. അപ്പൊ ഇതിലിത്തിരി ഉണങ്ങിയിട്ട് പിന്നെ വെയിൽ കൊണ്ട് ഉണങ്ങുമ്പോ നല്ല ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോഴേക്കിനും ഇതേ ആള് എഴുന്നേറ്റ്. അപ്പൊ അവൾ എഴുന്നേറ്റ സമയം ഷാന വന്നിട്ട് എത്തി നോക്കി തോന്നുന്നു കേട്ടോ. കാരണം പിന്നെ അത് എടുത്തിട്ടില്ലെങ്കിൽ അവൾ ആകെ സീനാക്കും. അപ്പൊ അവൾ എത്തി നോക്കി പോയതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വന്ന് വേഗം എടുത്തു. പിന്നെ ഇതാ നമ്മളെ മീനിനെ തീറ്റിട്ട് കൊടുക്കാൻ കേട്ടോ. എത്ര നമ്മൾ കടയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിച്ച മീനാണെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ 4 ദിവസം നിൽക്കുള്ളൂ. ഇത് ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഷാന പിടിച്ചിട്ടുണ്ട് മീനാണ്, ഒരിക്കലും ചത്തിട്ടില്ല. കുറെ വർഷങ്ങളായിട്ടപ്പോ ഇത്. പിന്നെ അത് കഴിഞ്ഞ് അവളെ ഞാൻ ഇതാ ഇതുപോലെ വാക്കറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. പറഞ്ഞില്ല കുറച്ച് സമയമൊക്കെ ഇരിക്കുള്ളൂ, ആൾക്ക് 9 മന്ത് കഴിഞ്ഞ് നടക്കാനും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇരിക്കൊക്കെ ചെയ്യും, പിന്നെ വാക്കറിൽ കയറിയിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സ്വയം പിടിച്ചു നിൽക്കുക കാര്യങ്ങൾക്കൊന്നും ആയിട്ടില്ല, ശരിയാവുമായിരിക്കും. അപ്പൊ ഇതാ പിന്നെ ഷാനയ്ക്ക് മദ്രസയിൽ എക്സാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകേണ്ട 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഞാൻ കുറച്ചു നേരം ബുക്ക് എടുത്ത് വായിച്ചിരിക്കുന്നു പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് അവൾ അവിടെ പഠിപ്പിക്കാനിരുത്തി, മറ്റേ വാക്കറിൽ കളിക്കുന്ന സമയം. പിന്നെ ഞാൻ വേഗം ഒന്ന് എല്ലാ ഭാഗം അടിച്ചു വാരി തുടയ്ക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ കണ്ടിട്ട് ഇരിക്കണമെങ്കിൽ മിന്നൂസിന് വലിയ സീനൊന്നുമില്ല. ഒരാള് അങ്ങോട്ട് പാസിങ് കാര്യങ്ങളും വേണം, അല്ലെങ്കിൽ അവൾ അടുത്തുണ്ടെങ്കിൽ അവൾക്ക് അറിയാതൊക്കെ അവിടെ ഇരുന്ന് കളിക്കുക അല്ലെങ്കിൽ വാക്കറിൽ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതെല്ലാം അവൾ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആരുമില്ല എന്നുണ്ടെങ്കിൽ അവള് കരയാനൊക്കെ തുടങ്ങും. അപ്പൊ ഓരോ സമയം ഓരോ മൂടാ കുട്ടികളല്ലേ. അപ്പോഴത്തേനും ഞാൻ വേഗം അടിച്ചു വാരി തുടക്കൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഞാനവിടെ തുടക്കണ കാരണം അവളോട് ഉള്ളിൽ പോയിരിക്കാൻ പറഞ്ഞതാണ് കേട്ടോ.
അപ്പം പിന്നെ തുടക്കല് രണ്ടു ദിവസം കൂടുമ്പോഴേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം ഷാനിപ്പോ അങ്ങനെ പുറത്തു പോയിട്ട് ഇങ്ങനെ മണ്ണും കൊണ്ട് കച്ചറാക്കി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പം മിന്നസും കൂടി ആയിക്കഴിഞ്ഞാ ചിലപ്പോ ഡെയിലി അല്ല, ഒരു ദിവസം രണ്ടു നേരമൊക്കെ തുടക്കേണ്ടി വരും. കാരണം മുറ്റത്തിറങ്ങി കളിക്കുമ്പോ നമുക്ക് അവരെ ലിമിറ്റ് ചെയ്ത് നിർത്താനും പറ്റൂലല്ലോ. അപ്പൊ ഇപ്പൊ വലിയ സീനൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മിന്നൂസിനെ ഞാൻ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് മേലൊക്കെ ലോഷൻ തേച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോ എന്നും വലിയ സീനൊന്നും ഇല്ല. ഇന്നിപ്പോ എന്തോ ഉറക്കം വന്നിട്ടാണ് തോന്നുന്നു കേട്ടോ. കുറെ നേരം മുന്നേ എണീറ്റതാണ്. അപ്പോ ഉറക്കം വന്നു കഴിഞ്ഞാ പിന്നെ ആള് സമ്മതിക്കാറില്ല, ഒരു തരം കിണുങ്ങലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സ് ഒരു ഷാളും കൊണ്ട് ഞാൻ അടിച്ചതാണ് കേട്ടോ. നല്ല സുഖമാണ്. ഇത് ജസ്റ്റ് ഒന്ന് വള്ളി വെച്ച് രണ്ട് സൈഡും കെട്ടി കൊടുത്താൽ മതി. അവർക്ക് ഇടാനും കംഫർട്ട് ആണ്. നല്ല ലൂസായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വേഗം ഇങ്ങനെ കെട്ടി വെച്ചാൽ മതിയല്ലോ. പിന്നെ സാധാ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ കഴുത്തിലൂടെ കൈയൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ വെറുതെ തയ്ച്ചതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ കയ്യിൽ കൊടുത്തിട്ടുള്ളത്. കാരണം എന്ത് ടോയ് കൊടുത്താലും ഈ റിമോട്ട്, അതേപോലെ ഫാനിന്റെ റിമോട്ട്, അതേപോലെ നമ്മുടെ ടിവിന്റെ റിമോട്ട് അതേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫോണ് വേണം കയ്യിൽ. അപ്പൊ നമ്മൾ ഉപയോഗിക്കാത്ത വല്ല ഫോണൊക്കെ കൊടുത്താൽ ആള് സമ്മതിക്കില്ല കേട്ടോ. കാരണം അതവിടെ ഇടും. നമ്മൾ ഉപയോഗിക്കുന്ന ഫോണൊക്കെ ആണെങ്കിൽ അവള് നേരത്തോട് നേരം കയ്യിൽ പിടിച്ചിരിക്കും. പിന്നെ അത് വായിലിടണ കാരണം കംപ്ലൈന്റ് വരും പറഞ്ഞിട്ട് വാങ്ങിച്ചു വെക്കും കേട്ടോ. റിമോട്ടൊക്കെ ഒരുപാട് കംപ്ലൈന്റ് വരും. ഞാനന്നേരം അതിന്റെ ബാറ്ററി ഒക്കെ അഴിച്ചു വെക്കും. വീണ്ടും ഒക്കെ ഉണങ്ങിന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവൾ എടുക്കും. ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾക്ക് ഞാൻ ചോറ് മിക്സിയിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കും കേട്ടോ. ഒരു മിക്സിയിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ജസ്റ്റ് ഒരു രണ്ട് കറക്കൽ കറക്കി കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കുക. അപ്പൊ നല്ല കൂള് പോലെ ആവൂല, എന്നത്തിരി തരിതരി പോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ കുറച്ചൊക്കെ ഒരു തരിതരി പോലെ കൊടുക്കാനുള്ള പ്രായമായില്ലേ. അപ്പൊ ഞാൻ അങ്ങനെ കൂള് പോലെ ആക്കില്ല. അപ്പൊ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ആള് ഉറക്കായിട്ടോ. ഈ ഒരു ഉറക്കം ഒരു രണ്ട് മൂന്ന് മണിക്കൂറ് ആള് ഉറങ്ങിക്കോളും. എന്നും അങ്ങനെ പറയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ വേണീക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്താണ് ഞാൻ എന്റെ കുളിയും കാര്യങ്ങളും കഴിക്കലൊക്കെ വേഗം നോക്കുക. അപ്പോഴേക്കും ഞാൻ ഷാനയ്ക്ക് ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോയി. ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോ ഷാന ദീപാവലിക്ക് എനിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കിക്കെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ക്രാഫ്റ്റ് പരിപാടി പോലെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വീഡിയോസ് എടുക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനിതുപോലെ ദാ വീഡിയോയിൽ കാണിക്കുന്നു കേട്ടോ. അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തരുന്നതും പിന്നെ അവൾക്ക് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നതും എന്തെങ്കിലും ജസ്റ്റ് ഒരു ചെറിയ സാധനമായാൽ പോലും അവൾക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത് അവള് അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്കും തരും കേട്ടോ. അപ്പൊ അതിൽ എന്റെ പേര് ജസീല എന്നാണ് എഴുതിയിരുന്നത്. അപ്പൊ ഞാൻ എന്റെ പേര് എന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കളിയാക്കുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയോ അവളുടെ ലിബാം എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ മൂന്നാല് ബണ്ണ് ഞാൻ അവൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായി കൊടുത്ത സാധനം തന്നെ അവൾ അതിനുള്ളില് ഇട്ടിട്ട് എനിക്ക് തന്നേക്കാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ആ ടിക്ടാക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടോ, അതൊക്കെ അവൾ അതില് ഗിഫ്റ്റാണ് പറഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇതുപോലെ ഞാൻ അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാറ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് അവൾക്ക് ഇങ്ങനെ ചെയ്യണം തോന്നിയിട്ടായിരിക്കും. പിന്നെ അതുപോലെ ഒരു ചെയിൻ കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കളിക്കാൻ പോവാണ് പറഞ്ഞിട്ട് പിന്നെ ആള് സൈക്കിൾ എടുത്ത് നാല് റൗണ്ടൊക്കെ അടിക്കാൻ പോകും. പിന്നെ ലീവുള്ള സമയത്ത് ചില സമയങ്ങളിൽ നേരത്തെ കുളിക്കും, ചില സമയത്ത് വൈകുന്നേരമൊക്കെ ആവും. അപ്പൊ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വെയിലൊന്നും ഇല്ലാന്ന് കണ്ടപ്പോ ആ സൈക്കിൾ ഓടിച്ചോളൂ പറഞ്ഞതാണ് കേട്ടോ. അപ്പോഴും മിന്നൂസ് എണീറ്റിട്ടില്ല. പിന്നെ ഞാന് പുറത്ത് വന്ന് നമ്മുടെ രണ്ട് റോസാ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ സൈഡില് എന്താ പറയാ മുളക് തൈ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണം കേട്ടോ. ചില സമയങ്ങളിൽ രാവിലെ നനക്കില്ല. അപ്പൊ പിന്നെ നല്ല മഞ്ഞല്ലേ, അതുകൊണ്ട് പിന്നെ രാവിലെ നനക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ വൈകുന്നേരം വെറുതെ ഒന്ന് നനച്ചു കൊടുത്തതാണ് കേട്ടോ. ഇന്നിപ്പോ ഇതാ ഇവിടെ ദാ മൂന്ന് മുളകിന്റെ തൈകളുണ്ട് കേട്ടോ. പിന്നെ ഈ റോസിന്റെ തൈ നമ്മള് നഴ്സറിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാന് മുന്നേ വീട്ടിൽ അവിടെയൊക്കെ ഇരിക്കുമ്പോ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിടിക്കാറില്ല കേട്ടോ. ഒന്നും കൂടി ശരിയാവില്ല, ഉണങ്ങി പോകട്ടോ. പക്ഷെ ഇതെന്തോ ഇതിപ്പോ ഈ ഒരു പൂണ്ടായിക്കണ തൈയിൽ തന്നെ ഇപ്പൊ ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. ഇപ്പുറത്തുള്ളത് യെല്ലോ കളറും ഇപ്പുറത്ത് റെഡും ആണ് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് മുല്ലവള്ളിയുടെ കമ്പൊക്കെ വെച്ചപ്പോ അതിലിങ്ങനെ ഇലയൊക്കെ വന്നിരുന്നു. പിന്നെ നോക്കുമ്പോ ഇലയൊന്നും കാണാനില്ല. ഇനി പുഴു കഴിച്ചതാണ് എന്തോ അറിയില്ല. പിന്നെ അപ്പുറത്ത് ഷാനയുടെ വെണ്ടക്ക തൈയാണ് കേട്ടോ കാണിച്ചത്. അവള് സ്കൂളിൽ നിന്ന് വിത്ത് കിട്ടിയപ്പോ അതില് വെച്ചേക്കാണ്. അപ്പൊ എന്റെ ഡ്രസ്സുകൾ ഇതാ നാല് പുറം മടക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ അലമാരയ്ക്ക് വെക്കേണ്ട അവസ്ഥ ആലോചിക്കുമ്പോഴാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങള് ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴേക്കിനും ചായ കുടിക്കാനിരുന്നു കേട്ടോ. അപ്പൊ ഷാനയ്ക്ക് നിർബന്ധമൊന്നുമില്ല ചായ കുടിക്കണം. ചില സമയങ്ങളിൽ വെറുതെ ചായ ഒറ്റടിക്ക് കുടിച്ചിട്ടേക്ക് കടികളൊന്നും കഴിക്കാതെ വേഗം പുറത്തേക്ക് കളിക്കാനാ പറഞ്ഞിട്ട് ഓടും കേട്ടോ.
അപ്പൊ ഇന്നിപ്പം അവളേനെ ഇങ്ങനെ കാത്തിരിക്കണ് ഞാൻ ചായ വെച്ചിട്ട് വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് ഞാൻ ഇരിക്കുക, എന്തൊക്കെയാ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനിതുപോലെ കുറച്ച് മിച്ചറും അവളിതുപോലെ കപ്പ് കേക്ക് വേണം പറഞ്ഞിട്ട് അതും ആണിട്ടോ കൊടുത്തത്. അപ്പൊ നമ്മുടെ മിന്നൂസ് നമ്മുടെ സൈഡിൽ തന്നെ വാക്കറിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മിച്ചറില് ഒരു ബോള് പോലത്തെ സാധനം അല്ലേ, അതിങ്ങനെ എടുത്തു കൊടുക്കും കേട്ടോ. അതിങ്ങനെ വായിൽ പോയി ഒന്ന് നനഞ്ഞു കഴിഞ്ഞപ്പോ പഞ്ഞി പോലെ ആവില്ലേ, അപ്പൊ അതാണ് ഞാനിങ്ങനെ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. ചിലപ്പോ അതിലിരുന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ ഞാൻ മടിയിൽ വെച്ചിട്ട് ഇരുന്നിട്ട് ചായ കുടിക്കും, അല്ലെങ്കിൽ അതുപോലെ പായ വിരിച്ചു കൊടുത്തിട്ട് അതിലിരുത്തുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ ഇപ്പോഴൊന്നും ഷാന വന്നിട്ടില്ല. ഷാന എന്തോ ക്രാഫ്റ്റ് ചെയ്യണ് വരക്കുകയാണ് വെട്ടുകയാണ് പറഞ്ഞിട്ടൊക്കെ ഞാൻ കുറെ വിളിച്ചു, എന്നിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത് കേട്ടോ ആള്. അപ്പൊ ഇതാ ചാ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇതാ കയ്യിലൊരു സംഭവം ഉണ്ട്, അപ്പൊ ഇതിന്റെ പണിയെ തോന്നുന്നു അവിടെ ആയിരുന്നത്. അപ്പൊ അതും കയ്യിൽ വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ സ്കൂളില്ലാത്ത ദിവസം പിന്നെ വലിയ സീനില്ല. പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിക്കുമ്പോഴേക്കും ആള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെയും സൈക്കിൾ ഓട്ടം തന്നെയാണ് കേട്ടോ. അപ്പൊ അവളെ ഫ്രണ്ടും കൂടെയാണ് ഇപ്പൊ സൈക്കിളിൽ ഓട്ടി നടക്കണത് കേട്ടോ. അപ്പൊ പിന്നെ കൈവിട്ടിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കൈവിട്ട് ഓടിക്കുന്നത് കാണണം പറഞ്ഞിട്ടൊക്കെ അങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പൊ സ്കൂളില്ലാത്ത സമയത്ത് ഇപ്പൊ നമുക്കും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിന്നൂസിനെയൊക്കെ അവള് നോക്കും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, അവർ കളിക്കണതൊക്കെ നോക്കിയിട്ട്. അപ്പോ ഇവിടെ സിറ്റ് ഔട്ടിൽ ഫാനില്ലാത്ത കാരണം നല്ല ചൂടാണ്. അപ്പൊ അത്രയൊന്നും അവിടെ ഇരിക്കില്ല, വേഗം ഉള്ളു പോവും. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പ് സമയമായി. കുറച്ചു നേരം ഓതൊക്കെ ചെയ്തു. പിന്നെ ഷാനയ്ക്ക് മദ്രസയില് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഓതല് കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് വായിക്കുന്ന സമയത്ത് ഞാൻ വേഗം പോയിട്ട് മിന്നൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മിന്നൂസിന് ഇതുപോലെ വൈകുന്നേരം ഒന്നെങ്കിലും പഴം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ കുന്നംകായന്റെ പൊടി ഇതുപോലെ കൂള രൂപത്തിലാക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്ര കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ എടുക്കുക. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഒന്ന് കട്ടിയാക്കും കേട്ടോ. കാരണം ചില സമയത്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ വായ കൂടെ ഒലിച്ചിറങ്ങും. അപ്പൊ ഇതിരി കട്ടിയാവുമ്പോൾ അതവിടെ വായിൽ നിന്ന് അവർ വേഗം ഇറക്കി വിട്ടോളൂ കേട്ടോ. അപ്പൊ ഞാനീ ഒരു സിലിക്കോണിന്റെ ഒരു ബോട്ടിലാണ് അവൾക്ക് കൊടുക്കാറ്. അപ്പൊ അത് വായിലൊക്കെ തട്ടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പൊ ഇതിലിങ്ങനെ ഒരു ചെറിയ ചൂടാവുമ്പോ തന്നെ നമ്മളിതിൽ ആക്കി വെക്കും കേട്ടോ. കാരണം ഒരു ചെറു ചൂടോടെയാണ് ഞാനിതുപോലെ കൂളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊടുക്കുക. ഇപ്പതാ ഏകദേശം ഒരു ബോട്ടിലുള്ള ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ട് കേട്ടോ. അത്ര വലിയ ബോട്ടിലൊന്നല്ല, ഒരു കുഞ്ഞു ബോട്ടിലാണ്. അത്യാവശ്യം വീതിയൊക്കെ ഉള്ളൊരു മോഡൽ ബോട്ടിലാണ് കേട്ടോ. അത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സാധനത്തിന്. സിലിക്കോൺ ആയ കാരണം റേറ്റ് ഉണ്ടേ. അപ്പോൾ ഈ ഒരു സംഗതി കൊടുക്കുമ്പോൾ ഞാൻ ഇരുത്തിയിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ആൾക്ക് ഇരുത്തി കൊടുക്കുമ്പോൾ അതങ്ങോട്ട് പെട്ടെന്ന് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കിടത്തി കൊടുത്താണ് കേട്ടോ. അപ്പൊ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കയ്യിൽ വേണം. ഇപ്പൊ ഒരു മേലെ രണ്ട് പല്ല്, താഴെ രണ്ട് പല്ലൊക്കെ ഇട്ട് പല്ലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഷാനയ്ക്ക് മദ്രസയിൽ എക്സാം തുടങ്ങുന്ന കാരണം തന്നെ ഞാൻ ഇതുപോലെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കട്ടെ മോഡൽ പേപ്പർ നോക്കിയിട്ട്. അപ്പൊ ഫിഖാണ് അവളിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്, എല്ലാ വായിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ. പിന്നെ രാത്രിക്ക് ഫുഡും കാര്യങ്ങളും ഉച്ചക്കത്ത് വെച്ചത് തന്നെ ഉണ്ട്. അപ്പൊ അത് പിന്നെ പ്രത്യേകം കാണിച്ചിട്ടില്ല. പിന്നെ കുറച്ചു നേരം മിക്ക വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കും. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ ബൈ.